നമസ്കാരം. അപ്പൊ ഞാൻ MSCയുടെ ഇന്റർവ്യൂ നമ്മുടെ റെസ്റ്റോറന്റും കിച്ചണിലേക്കും സ്പായിലേക്കും യാച്ച് ക്ലബിലേക്കും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ അത് നവംബർ 2 കൊച്ചിയിൽ വെച്ചിട്ടാണ്, സ്ഥലം പറഞ്ഞിട്ടില്ല. പിന്നെ അടുത്ത നവംബർ 8 ഡൽഹിയിൽ വെച്ചിട്ടാണ്, അതും സ്ഥലം പറഞ്ഞിട്ടില്ല. പിന്നെ നവംബർ 22 ചെന്നൈയിൽ വെച്ചിട്ടുണ്ട്, അത് സ്ഥലം പറഞ്ഞിട്ടില്ല. അത് സ്ഥലം പറയും, നമ്മൾ മെയിൽ ID അയച്ച് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്താലേ പറയുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു പ്രശ്നം കേട്ടോ. അപ്പൊ എന്തൊക്കെയാണെന്നുള്ള ഒരുപാട് ഹ്യൂജ് ആയിട്ടുള്ള ഒരുപാട് വേക്കൻസി ഉണ്ട്. അത് വെയിറ്റർമാരുണ്ട്, റെസ്റ്റോറന്റ് സൂപ്പർവൈസർമാരുണ്ട്, ഡൈനിങ് ഹോസ്റ്റ് ഉണ്ട്, പിന്നെ ഷെഫുമാരുണ്ട്, DCDP പേസ്ട്രി ഉണ്ട്, കുക്കുമാരുണ്ട്, കോമീസ് ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് യാച്ച് ക്ലബിലേക്ക് വരുമ്പോൾ ജൂനിയർ ബട്ട്ലർ വരുന്നുണ്ട്, വൈസ് വെയിറ്റർ വന്നിട്ടുണ്ട്, ഷെഫ് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്. പിന്നെ സ്പായിൽ മസാജ് തെറാപ്പിസ്റ്റ്, അങ്ങനെയുള്ള ഹെയർ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഫിറ്റ്നസ് ഇൻസ്ട്രക്ടറൊക്കെ, ജിമ്മിൽ ഫിറ്റ്നസ് ഇൻസ്ട്രക്ടർ ആയിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ. MSC എന്ന് പറയുന്ന കമ്പനി നിങ്ങൾക്ക് അറിയാം, ലോകത്തിലെ ഏറ്റവും വലിയൊരു കമ്പനിയാണ് MSC എന്ന് പറയുന്നത്. അപ്പോൾ ഹൈ സാലറി ആയിരിക്കുള്ള അവരെ, നല്ല പണിയും ഉണ്ടാവും, ഹൈ സാലറി ആയിരിക്കും. മാസം ചിലപ്പോൾ 2.5 ലക്ഷം രൂപയ്ക്ക് ഉണ്ടാവും. അവരെങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, അവരെ QR കോഡ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് രജിസ്റ്റർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അവരെ മെയിൽ ID കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് CV അയക്കുക. നിങ്ങൾക്ക് കുറച്ച് സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും, എന്തൊക്കെ പഠിച്ചവരായിരിക്കും എന്നുള്ള യൂട്യൂബ് ചാനൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. പോയി അത് കഴിഞ്ഞിട്ട് അവർ സ്ഥലം പറയുള്ളൂ, ഡൽഹിയിൽ എവിടെയാണ്, കൊച്ചിയിൽ എവിടെയാണെന്നുള്ളത് അവർ മെയിൽ അയച്ചു തരും, എവിടെയാണെന്നുള്ള സ്ഥലം. കാരണം അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്ന് അവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് പറയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ടേക്ക് കെയർ, ബൈ.